ഹലോ ഫ്രണ്ട്സ്, പ്രവാസികളുടെ ഒരു വീക്ക്നെസ് ആയ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അതിനു മുന്നേ എല്ലാവർക്കും ഷൈന കുക്കിങ്ങിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഒരു ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. 1/2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗ്രിൽ ചെയ്യുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ചിക്കൻ്റെ പീസിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ സെറ്റ് ചെയ്ത ശേഷം എടുത്തിട്ടുള്ളതാണിത്. ഇനി നമ്മൾ അടുപ്പിലേക്ക് നമുക്ക് കനലിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് മുകളിലേക്കായിട്ട് ഇത് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കത്തിക്കാം. കാറ്റുണ്ടായിട്ട് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൽക്കരിയൊക്കെ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീശിയിട്ട് നല്ല കണലാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് കണലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രില്ലിലേക്ക് ചിക്കന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ക്ലോസ് ചെയ്യാം. ഇനി ഈ കണലിൻ്റെ മുകളിലേക്ക് ആ ഗ്രില്ല് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓയിൽ ഇപ്പോഴാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് അതിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മുടെ ചിക്കന് ഡ്രൈ ആവാണ്ട് കിട്ടും. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടുമ്പോഴൊക്കെ ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാവുന്നതാണിത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്. താങ്ക് യു.